നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അല്പസമയം മുൻപ് സ്പീക്കർ എ എൻ ഷംസീർ നവീൻ ബാബുവിന്റെ വീട്ടിലെത്തി ഭാര്യയും കുടുംബാംഗങ്ങളെയും കണ്ട് സംസാരിച്ചു. ആശ്വസിപ്പിക്കാനായി എത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം തന്നെ ഉച്ചയോടുകൂടി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നവീൻ ബാബുവിന്റെ വീട് സന്ദർശിക്കുമെന്ന് വ്യക്തമാവുകയാണ്. സിപിഎമ്മിന്റെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ തന്നെ അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. മന്ത്രിമാരടക്കമുള്ളവർ എത്തിയിരുന്നു. അതിനേക്കാൾ ഉപരി സിപിഎം സംസ്ഥാന സെക്രട്ടറി നേരിട്ടെത്തുകയും ഭാര്യയോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ശേഷം മാധ്യമങ്ങളോട് കൃത്യമായി തന്നെ പാർട്ടിയുടെ ഒരു നിലപാട് എന്താണ് എന്ന് ഗോവിന്ദൻ മാഷ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ സ്പീക്കർ എ എൻ ഷംസീറും അവിടേക്ക് എത്തുന്നത്. എ എൻ ഷംസീർ ഈ ഒരു ദുരന്തത്തിന് ശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത് താൻ അടക്കം അറിയാവുന്ന ഒരു സുഹൃത്തു കൂടിയാണ് പി പി ദിവ്യ എന്നുള്ളത്, അല്ലെങ്കിൽ താൻ അടക്കമുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കുള്ള ഒരു പാഠം കൂടിയാണ് ഈ ഒരു വിഷയമെന്നാണ് എ എൻ ഷംസീർ പറഞ്ഞത്. അത് കൃത്യമായ ഒരു കാര്യം തന്നെയായിരുന്നു. കാരണം പൊതുവേദിയിൽ എങ്ങനെ പെരുമാറണം, പൊതുവേദിയിൽ എങ്ങനെ മറ്റുള്ളവരോട് സംസാരിക്കണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ കൃത്യമായി പറയുകയും അതെങ്ങനെ മറ്റുള്ളവർ എടുക്കും അതിനുള്ള ഏറ്റവും വലിയ തെളിവ് കൂടിയാണ് ഈ ഒരു ദുരന്തം എന്നാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും ഷംസീർ അവിടേക്ക് എത്തിയിരിക്കുകയാണ്, വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മക്കളോടും അതുപോലെ തന്നെ ഭാര്യയോടും, അതായത് നവീൻ ബാബുവിന്റെ ഭാര്യയോടും സംസാരിക്കാനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പാർട്ടിയുടെ ഭാഗത്തു നിന്നും ലഭിക്കുന്ന എല്ലാ സഹായവും ചെയ്യുമെന്ന് ഉറപ്പ് നൽകാൻ വേണ്ടിയിട്ടാണ് എത്തിയിരിക്കുന്നത്. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാനും കൂടി അങ്ങോട്ടേക്ക് എത്തുകയാണ്. അല്പസമയത്തിനകം ഗവർണർ ഈ നവീൻ ബാബുവിന്റെ വീട്ടിലേക്ക് എത്തുമെന്ന അറിയിപ്പാണ് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ ഒരുപക്ഷെ വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുമോ എന്നത് കൂടി കണ്ടറിയേണ്ടതുണ്ട്. പക്ഷേ എന്തായിരിക്കും അദ്ദേഹം എത്തുമോ ഇല്ലേ എന്നറിയില്ല. കാരണം ഈ ഒരു വിഷയത്തിൽ ഇതുവരെയും അദ്ദേഹം ഒരു പ്രസ്താവന പോലും നടത്തിയിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. പക്ഷേ പാർട്ടി സെക്രട്ടറി അങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാധ്യമ പ്രവർത്തകർക്ക് മുന്നിൽ ഈ മന്ത്രിമാരടക്കമുള്ളവർ, MLA അടക്കമുള്ളവർ പ്രതികരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു ഘട്ടത്തിൽ പിണറായി വിജയൻ അങ്ങോട്ടേക്ക് എത്തുമോ എന്നറിയില്ല. പക്ഷെ എന്നാലും ആരിഫ് മുഹമ്മദ് ഖാൻ എത്തുന്നുണ്ട്. അതുപോലെ തന്നെ സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി എത്തിയിരുന്നു. MV ഗോവിന്ദൻ എത്തിയിരുന്നു. മന്ത്രിമാരടക്കമുള്ളവർ പലരും എത്തിയിരുന്നു. MLA എത്തിയിരുന്നു. അതുപോലെ തന്നെയാണ് സ്പീക്കറും എത്തുന്നത്. എന്തായാലും ആരൊക്കെ എത്തിയാലും സമാധാന വാക്കുകൾ കൊണ്ട് പൊതിഞ്ഞാലും നഷ്ടം, ആ ഒരു കുടുംബത്തിന് ഏറ്റിട്ടുള്ള നഷ്ടം എന്ന് പറയുന്നത് തീരാ നഷ്ടം തന്നെയാണ്. ആ രണ്ട് പെൺമക്കൾക്കും അച്ഛനില്ലാതെയായി മാറിയിരിക്കുന്നു. അതും ഇത്രയും നല്ല സർവീസ് റെക്കോർഡുള്ള അദ്ദേഹം അവസാന നിമിഷത്തിൽ ഇത്രയും വളരെ മോശമായിട്ടുള്ള പേര് കേട്ട് മരിക്കേണ്ടി വന്നൊരു ഗതികേട് എന്ന് പറയുന്നു. ആ ഒരു ഗതികേടിലേക്ക് എത്തി നിൽക്കുമ്പോൾ ആരൊക്കെ എന്തൊക്കെ ആശ്വാസ വാക്കുകൾ പറഞ്ഞിട്ടും കാര്യമില്ല. പ്രവർത്തിച്ച് കാണിക്കുക, കുറ്റക്കാരായിട്ടുള്ളവരെ നീതിക്ക് മുന്നിൽ കൊണ്ടുവരിക, ശിക്ഷ വാങ്ങി നൽകുക, ഇനി ഇതാർക്കും സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, അതുതന്നെയാണ് മാറി മാറി നവീന്റെ കുടുംബവും ഇപ്പോൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.